മനുഷ്യരുടെ ദേവദൂതന്മാരുടെയും ഭാഷകളെ സംസാരിച്ചാലും എനിക്കു സ്നേഹമില്ലെങ്കിലും ഞാൻ മുഴുകുന്ന ചെങ്ങാലയെ ചിലമ്പുന്ന ഐത്തളമോ ആണ് എനിക്ക് പ്രവചനപരം ഉണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താൽ സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായിരുന്നില്ല. സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. ഞാൻ എൻ്റെ സർവ സമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടു കൊടുത്താലും സ്നേഹമില്ലെങ്കിലും എനിക്ക് ഒരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘക്ഷമായും ദയമുള്ള താണ് സ്നേഹം അസൂയപ്പെടുന്നില്ല. ആത്മ പ്രശംസ ചെയ്യുന്നില്ല, കരുതുന്നില്ല, സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അനുഷ്ഠിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദേശം പുലർത്തുന്നില്ല, അത് അനീതിയെ സന്തോഷിക്കുന്നില്ല, സത്യത്തെ ആഹ്ലാദം കൊള്ളുന്നു, സ്നേഹം സകലതും സഹായിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രതീക്ഷിക്കുന്നു, സകലതും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. പ്രവചനങ്ങൾ കടന്നു പോകും, ഭാഷ ഇല്ലാതാക്കും, വിജ്ഞാനം തീരാഭാവിക്കും. നമ്മുടെ അറിവും പ്രവചനവും അപൂർണമാണ്. പൂർണ്ണമായ അപൂർണമായ അസ്തമിക്കുന്നു. ഞാൻ ശിശുവായിരുന്നു അപ്പോൾ ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ വിചാരം നടത്തി. എന്നാൽ പ്രായപൂർത്തി വന്നപ്പോൾ സഹജമായ ഞാൻ കൈ വിടിഞ്ഞു. ഇപ്പോൾ നമ്മൾ കണ്ണാടയിലൂടെ അവ്യക്തമായി കാണുന്നു. അപ്പോഴൊക്കെ മുഖ്യഭൂമി ദർശിക്കുന്നു. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു. അപ്പോഴൊക്കെ ദൈവം എന്ന പൂർണ്ണമായി അറിയുന്നത് പോലെ ഞാൻ പൂർണ്ണമായി അറിയ വിശ്വാസം പ്രത്യാശ സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമാണ് സർവധിഷ്ഠം.